അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വളരെ കോടിയലായിട്ട് നിയമസഭയിലാണെങ്കിലും എം എൽ എമാരോട് അങ്ങേ ഏറ്റവും കോടിയലായിട്ട് പെരുമാറുന്ന ഒരു മന്ത്രിയാണ് മുഹമ്മദ് റിയാസ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് മന്ത്രിക്കെതിരെയുള്ള ആരോപണം എന്ന തരത്തിലേക്ക് പോകണ്ട. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇറിഗേഷൻ വകുപ്പിനെതിരെ ഞാൻ എപ്പോഴും വിമർശനം ഉന്നയിക്കാറുണ്ട്. കാരണം കായംകുളം മണ്ഡലത്തിൽ ഒട്ടേറെ ചെറിയ ചെറിയ ജലസ്രോതസ്സുകളുണ്ട്. കരിപ്പുഴ ചാലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മലയും കനാലാണെങ്കിലും ഒക്കെ ഏറ്റവും വലിയ വെള്ളക്കെട്ട് കൊണ്ട് എനിക്ക് വെള്ളപ്പൊക്കമുള്ള സ്ഥലമല്ല, പക്ഷേ രണ്ട് മഴ പെയ്താല് പല വീടുകളും മലയും കനാലിന്റെ സൈഡിലുള്ള പല വീടുകളിലും വെള്ളത്തിനടിയിലാണ്. നിരന്തരമായിട്ട് ഇറിഗേഷൻ വകുപ്പിന്റെ അടുത്ത് ഞാൻ ഫണ്ട് ആവശ്യപ്പെടാറുണ്ട് നിരന്തരമായിട്ട്. എന്നാൽ നിർഭാഗ്യവശാൽ എനിക്ക് ഇറിഗേഷൻ വകുപ്പിന്റെ അത്തരത്തിലുള്ള വളരെ, ഇപ്പൊ ആലപ്പുഴയിൽ 50 ലക്ഷം അനുവദിച്ചാൽ അതിലൊരു 1.5 ലക്ഷം ആയിരിക്കും കായംകുളത്തിന് കിട്ടുന്നത്. ആ തരത്തിലുള്ള വലിയ അനോമലീസ് അവിടെയുണ്ട്. അതേതെങ്കിലും വകുപ്പ് മന്ത്രിയുടെ പ്രശ്നമാണെന്നല്ല, ആ വകുപ്പ് ഭരിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുടെ ചില താല്പര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കായംകുളത്തോട് അത് ടൂറിസം ഭാഗത്ത് വന്ന് ഫണ്ടിന്റെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ജനങ്ങൾ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ തരത്തിലുള്ള അവമതിപ്പ്, എം എൽ എ എന്ന തരത്തിലേക്ക് ഒരുപാട് ആക്ഷേപങ്ങൾ ഒറ്റപ്പെട്ടു അവിടെ ഇവിടെ എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത് നിജസ്ഥിതി അറിയണം. ഫണ്ട് അലോക്കേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അത് ജില്ലയിൽ പ്രധാനപ്പെട്ട പ്ലേസുകളിലേക്ക് പോകുന്നുണ്ടോ എന്നൊരു ആശങ്ക ഞാൻ പ്രകടിപ്പിക്കുകയും അത് ശരിയല്ല എന്ന് പറയുകയുമാണ് ചെയ്തിട്ടുള്ളത്. അത് എല്ലാ വകുപ്പിലും ആണെങ്കിലും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ചെയ്യാറുണ്ട്. എം എൽ എ തരത്തിൽ ഞാൻ ജനങ്ങൾക്ക് വേണ്ടി പറയുന്ന ആളാണ്. അതേതെങ്കിലും വ്യക്തിപരമായിട്ട് അതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ല.